ഭാവി വരന്റെ ഗുണഗണങ്ങൾ അറിയണ്ടേ? വിവാഹത്തിനു മുൻപ് ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണ് വിവാഹം. താലിച്ചരട് കഴുത്തിൽ വീഴുന്നതോടെ ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ ഒട്ടും ചെറുതല്ല. അവൾ അവിടെ മുതൽ ഭാര്യ, മരുമകൾ, അമ്മായി, ചെറിയമ്മ, വലിയമ്മ എന്നിങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട കുടുംബിനിയായി മാറുകയാണ്. സ്ത്രീ ജാതകങ്ങൾക്കാണ് ഒത്തിരി പ്രത്യേകതകളുള്ളത്. അതുകൊണ്ട് തന്നെ വിവാഹത്തിനായി നാളും പൊരുത്തവും നോക്കുമ്പോൾ സ്ത്രീ ജാതകങ്ങൾ ഒപ്പം ചേർത്ത് പുരുഷ ജാതകവും കൂടി നോക്കണം. എന്തുകൊണ്ടെന്നാൽ പുരുഷ ജാതകങ്ങളെ അപേക്ഷിച്ച് പല പ്രത്യേക വിധിമുറകളും സ്ത്രീ ജാതകത്തിൽ നിന്ന് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. വിവാഹത്തിന്റെ ധർമ്മമനുസരിച്ച് വിവാഹശേഷം സ്ത്രീ പുരുഷന്റെ ശരീരത്തിന്റെ പകുതി ഭാഗമാവുകയാണ്. ആ സിദ്ധാന്തമാണ് അർദ്ധനാരീശ്വരം. പുരാണങ്ങളിൽ തന്നെ ശ്രീ പരമശിവൻ പാർവതീദേവി, ശ്രീരാമൻ സീതാദേവി, ശ്രീകൃഷ്ണൻ രുക്മിണി, നളൻ ദമയന്തി എന്നിവരെല്ലാം അർദ്ധനാരീശ്വര സ്വരൂപങ്ങൾ കാണിച്ചു തന്ന ദേവഗണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭർത്താക്കന്മാരെ ഭാര്യമാർ ദൈവമായി ആരാധിക്കുന്നു. ജാതകം വിശകലനം ചെയ്യുന്ന ജ്യോത്സ്യന്മാർ പുരുഷ ജാതകവും സ്ത്രീ ജാതകവും ഒത്തുനോക്കി ഭർത്താവായി വരാൻ പോകുന്ന ആൾ വിവാഹിതയാകുന്ന സ്ത്രീക്ക് നിഴലായി ചേരാൻ യോഗ്യതയുള്ളവനാണോ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ഭാവി പ്രവചിക്കുവാൻ പണ്ഡിതനായ ഒരു ജ്യോത്സ്യനെ കൊണ്ടേ കഴിയൂ. ഓരോ സ്ത്രീയും തനിക്ക് വന്നു ചേരാൻ പോകുന്ന ഭർത്താവിന് തന്റെ മനസ്സും ശരീരവും ജീവനും അർപ്പിക്കാൻ മനോഭാവമുള്ളവളായി തീരണം. അങ്ങോട്ട് കൊടുത്താൽ തിരിച്ചും ലഭിക്കുമ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്. അപ്പോഴേ മക്കളും ബന്ധുമിത്രാദികളും നാടും ആരാധിക്കുകയും മാതൃകയാക്കുകയുമുള്ളൂ. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ താംബൂലം.